മഹദിയായ ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തന്ന വലിയ പാഠങ്ങളാണ്. വലിയ പാഠങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളണം. എന്നിട്ട് ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോ അള്ളാഹുവിനെ പേടിച്ച് ഹബീബായ തങ്ങളെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി ഈമാനോടുകൂടെ ജീവിക്കാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നത് ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ലോകത്തെ സ്ത്രീകളിൽ വെച്ച ഏറ്റവും വലിയ പണ്ഡിതയാണ്. മാത്രവുമല്ല ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പലപ്പോഴും കഴിഞ്ഞത് ഇരുട്ടിൽ തന്നെ. സുബ്ഹാനല്ലാഹ്, ഇരുട്ടിലാണ് കഴിഞ്ഞത്. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് വന്നിട്ട് ചോദിച്ചില്ലേ, ആയിഷ ഉമ്മ എന്തിനാണ് ഇരുട്ടിൽ കഴിയുന്നത്? വിളക്ക് കത്തിക്കാനുള്ള എണ്ണയില്ല, വിളക്ക് കത്തിക്കാനുള്ള എണ്ണയില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ നിന്ന് ഒരു സൂചി താഴെ വീണുപോയില്ലേ? സുബ്ഹാനല്ലാഹ്, ഇരുട്ടത്താണ്. അതേ ഭാഗയുള്ള വിളക്ക് കെട്ടുപോയി. ആ ഇരുട്ടിൽ സൂചി താഴെ വീണപ്പോ സൂചി ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അല്ലാഹുവിന്റെ റസൂൽ അങ്ങോട്ട് കടന്നു വന്നത്. ആ ഇരുട്ടിൽ നിന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ആ സൂചി കണ്ടെത്തുകയാണ്. ഇന്നാ ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി, വല്ല വീട്ടിലും നബി താമസിച്ചാൽ അവിടെ വിളക്ക് വേണ്ട നബിയേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന മഹദി പലപ്പോഴും ഇരുട്ടിലാണ് കഴിഞ്ഞത്. എന്തേ ആയിഷ ഉമ്മ നിങ്ങൾ ഇരുട്ടിൽ കഴിയുന്നത്? ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ മറുപടി, അല്ലയോ സഹോദരി, ആ ഇരുട്ടിൽ കഴിയുന്നത് വിളക്കിലേക്ക് ഒഴിക്കാനുള്ള എണ്ണ വാങ്ങാനുള്ള ക്യാഷ് കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ വീട്ടിൽ നല്ല ഭക്ഷണമുണ്ടാക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, പലപ്പോഴും ആ വീട്ടിൽ പട്ടിണിയാണ്. ഒരു ദിവസം ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നോമ്പുകാരിയായിരിക്കുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കയ്യിലേക്ക് കുറഞ്ഞ ദിർഹമുകൾ കയ്യിലേക്ക് കിട്ടി. ആയിഷ റളിയല്ലാഹു അൻഹ ആ ദീനാറുകളെ വരുന്നവർക്ക് വിതരണം ചെയ്യാൻ തുടങ്ങി. എല്ലാവർക്കും കൊടുക്കന്നെ, എല്ലാവർക്കും നൽകന്നെ. സുബ്ഹാനല്ലാഹ്, കയ്യിലേക്ക് കിട്ടിയ പണം ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ അത് സ്വതക്ക ചെയ്യുന്നു. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ വരുന്നവർക്കെല്ലാം ആ ദിർഹം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. സുബ്ഹാനല്ലാഹ്, അപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹയോട് പരിചാരിക ചോദിക്കുന്നത്, ആയിഷ ഉമ്മ
വൈകുന്നേരമായപ്പോ പണമൊക്കെ തീർന്നുപോയി. ഈ പരിചാരിക ചോദിക്കുകയാണ്, അല്ലയോ ആയിഷ ഉമ്മ, ആ ഉള്ള പണത്തിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മാറ്റിവെച്ചിരുന്നെങ്കിൽ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങള് വിഭവങ്ങൾ വാങ്ങാമായിരുന്നല്ലോ, തയ്യാറാക്കാമായിരുന്നല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ എന്താണ് മറുപടി പറഞ്ഞത്? സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ കയ്യിലേക്ക് ആ പണം തന്നപ്പോ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എനിക്കതൊന്നും ഓർമ്മ വന്നില്ല. എനിക്ക് ആ പണം എങ്ങനെയെങ്കിലും പാവപ്പെട്ടവർക്ക് നൽകണമെന്ന ഒരു ചിന്ത മാത്രമേ എന്റെ കൽബിൽ ഉണ്ടായിരുന്നുള്ളൂ.